Jauh nih. Rapi. Ya Allah. Halo. Mei. Inti mei. Allah. Nampol ni lalai. Dubai lalai. Camel club bilan. Apa nampol ni ngan kau reward kairing lalok ni ngan kancera. Aini Mumbai ni nampol kau farmhouse ni. Camel ni farmhouse ane. Ottakan tina enggane sambrakshikum. Inadu pola tina enggane aini feedingu kairing lalok enggane kau dukun lalai. Aini complete aitle video. Inadu pola idulu pradana petak kairing ninggal lalai rum ad jiwidan kandetin dau. Apa ada itu, ninggalan itu tarik depan cedok itu, orang berapa peribadi berapa petta, algalan itu, abah num kairing itu nariata, pini abah ini kanan itu, agak otak itu ni matra kanan itu, apa, semua kairing itu, percaya manusia ni, semua kairing itu ninggal ke kancer itu, apam negara itu lelal jiwidam, enggane, adu pola itu ni marubumi lelal jiwidam, enggane, ada an ini teri video itu, ini, nama orang itu, nama video itu sahgeri ceh, orang alat ni, Gulab Singh Bhai, ana, apam nama orang, cikir cikir, no problem, abah otak itu ni itu, nama orang itu ke mana tu, apam nama orang family kita itu mana tu, apam ini ane, ibarat orang jiwidam kairing lokkan ninggal ke kancer, abah otak itu ni iriti. Okay. Nampak? Bet. Awer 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 language ni lata samseri kena. Ini main silai, irinno. Abi apa bersen? Masalahnya na? Ah, koy masalah. Bet. Ijir kono. Ini tuh leluhur. Betah. Kucing ni apa? Nih, apa kucing ni? किधर बैठा किधर बैठा हाँ इधर बैठ के आप पकड़ ना माँ को माँ ये जो एबल नहीं पकड़ के बैठो फिर उठेगा ना हाँ ऊँट दो दफा उठता है पीछे से ऊपर होएगा पहले हाँ आगे आप आगे नहीं आ जाए अच्छा फिर आगे से उठेगा लेकिन ऐसा ऐसा नहीं होगा नहीं वो दूसरा कुछ नहीं बैठ जाओ जमा अब हम दिन में अल इरने टेंडे ओके ना अभी पहले पीछे से ऊपर होएगा ऐसे होगा हाँ ऊपर पीछे से ऐसा आएगा आराम से एक मिनट नहीं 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 डरो नहीं वाला कुछ नहीं है बैठो आप पढ़ चोरी रब्बे याल्ला तो हमारे इंडिया का है ना अब आप कोर्ट देले विशेष अंगल के वाला रहना लल रसन डटा नौकरी तो पोना होगी मेरा काम ड्राइविंग का है उठ का अच्छा हाँ हाँ सही आपको दुबई ले बंदे टिडो कौन वाले एक्सपीरियंस निगल Allah itu ni tadi ikut kan wujud. Beranda parin dah reo. Benda Malayali manager macam Malayali Malayali macam ke. Benda ni tu. Pine pergulam bayi umur tu parian. Apa ribad Malayali kalau benda ni mak kana mandi sahdi cerita. Paksa enggilum. Nama trye ini ni ada orang enggilak Malayali parin mak kita orang lada. Percuni. Hello. Mei. Inti mei. Allah. Ia orang tegam. इसका कितने साल हो गया? इसका उम्र अभी 10 साल होएगा। 10 साल है हाँ? इधर 10 वर्ष आने टो। द 10 वर्ष आया था ना? अद अब बोले अ उसका कितना? इसे भी बड़ा है। अच्छा। अच्छा अच्छा। सही है। बड़ा रे साधु जीवी आने टो टकम। टकम बड़ा रे अंदा पर या मरुभूमि ले मात्रम हमले गंडे Parina reo, kayi kumbal lala urimici kayi kum. Kayi cik kayi ni te sam pinne randa amade irte kayi kuna da parna bankera sistematik itu. Jatriu num bashnu kairing lolo ngetil lengila a kayi cik bashnu, as chorei da bashnu randa amade tirici beruna parna. Ada itu uru masam kayi velang kurti te lengila uru koi pula na parna. Karena atrin chorei ngi dilen da unar parna itu. Itu kayu, itu kan amala jiwatin ura. Dok, yang malah jiwat itu ni orang bawa terantau, ceria itu kaya badu mana? Hello. Dari mana tu? Isak gomo. Hey, tu macam mana? Mereka ni cai. Ni kerja apa? Abi aja mana? Oh, macam. कुछ नहीं करेगा, कुछ नहीं करेगा, हम हैं आगे, हम हैं बड़ा नल्ले दीदी साइकिल चुटो, पावा ना तो क्या चरे-चरे ऑटोएंगल आने Malaysia ceria diri diri orang tenggel. Ini semua racing ni lada anak. Tapi, apa kondo ini lada ceria-ceria orang tenggel? Orang racing orang tenggel ane. Udar jaga?
മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാം. നമ്മളിപ്പോൾ ഇവിടെ വന്നു, നമുക്ക് ഒരു രീതിയിലുള്ള ഒരു മോശമായിട്ടുള്ള അനുഭവങ്ങളും നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവർ മെയിനായിട്ട് നോക്കുന്നത് ഇതിനെ, ഈ ഒരു മൃഗത്തിനെ എങ്ങനെ സംരക്ഷിക്കണോ അതുപോലെ തന്നെയാണ് ഇവർ മനുഷ്യന്മാരെയും സംരക്ഷിക്കണം കേട്ടോ. കാരണം ഓരോ ദേഷ്യങ്ങളോ കാര്യങ്ങളോ വെറുപ്പോ അസൂയോ ഈഗോ ഇങ്ങനത്തെ ഒന്നും ഇവർക്ക് അറിയില്ല, ഇവർക്ക് അങ്ങനെ പഠിച്ചിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള നല്ലൊരു അനുഭവമാണ് ഇവിടെ വന്നിട്ട് കിട്ടിയത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. ഈ കാണുന്ന ഒട്ടകങ്ങളൊക്കെ റേസിന് കൊണ്ടുപോകുന്ന കേട്ടോ. ദുബായിലുള്ള റേസ് ക്യാമൽസ് ആണ് ഈ കാണുന്നതൊക്കെ, എല്ലാം വെൽ ട്രെയിൻഡ് ആണ്. ഇവരെന്താ പറഞ്ഞു വെച്ചാൽ, ഇപ്പം ഇവരിട്ട ഈ ഒരു കന്തുറുണ്ട്, അതിട്ടാൽ വലിയൊരു പ്രശ്നങ്ങളില്ല. നേരെ മറിച്ച് നമ്മൾ ഈ പാൻസും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുമ്പോൾ ഇവർ ഭയങ്കര പേടിക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ അടുത്തേക്ക് പോകുന്നില്ല. അപ്പം എല്ലാ മൃഗങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഫ്രീഡങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിന് ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പക്ഷേ സോ ഹാപ്പി കേട്ടോ. എല്ലാത്തിനും മുഖത്ത് കണ്ടില്ലേ, മുഖത്താതെ എന്താണെന്ന് സംഭവം അറിയോ? അത് ഈ മണലുണ്ടല്ലോ, ഈ മണൽ അവർ കഴിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ആളുകൾ വേണം സംരക്ഷിക്കാൻ. ഓക്കെ, ഈ കുറേ അറിയാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്നിട്ട് നമ്മൾ പഠിച്ചു, നമുക്ക് പറഞ്ഞു തന്നു. ആ ഇതിലെന്താണോ ഇവർ കൊടുക്കുന്ന ആ ഒരു ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ, അല്ലാതെ നമ്മൾ അവിടെ ഇവിടെ കാണുന്ന ഭക്ഷണമൊന്നും കഴിക്കാനൊന്നും അലോഡല്ല. കാരണം എന്താ വെച്ചാൽ, ഇവർ അങ്ങനെ റേസിന് വേണ്ടിയിട്ട് മാത്രം സംരക്ഷിക്കണ, മാത്രം കെയർ ചെയ്യുന്ന കുറച്ച് ക്യാമൽസ് ആണ് കേട്ടോ ഇതെല്ലാം കാണുന്നത്. ഇതിപ്പം ഈ കാണുന്ന കാഴ്ച ഒരു ഫാം ഹൗസിൽ നിന്ന് മാത്രമേ ഉള്ളതാണ് കേട്ടോ. ഇതുപോലത്തെ ആയിരക്കണക്കിന് ഫാം ഹൗസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറിയിരുന്ന ഒട്ടകാണ് കേട്ടത്. അവർ ആ ഒരു ക്ലോത്തും കാര്യങ്ങളൊക്കെ അവർ അയച്ചു. രണ്ടാമത് ഞാൻ അതിനെ വാഷിങ്ങിന് കൊണ്ടുപോകാം കേട്ടോ. വാഷിങ്ങിന് കൊണ്ടുപോയിട്ട് അതിന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ അതിനെ വേറെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഇതിലേക്ക് മാറ്റുക. എല്ലാത്തിനും ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. ഇതിനൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, സിറ്റിയിലുള്ള ആളുകളോടാണ് ഒരിക്കലും നിങ്ങൾ അഹങ്കരിക്കരുത് കേട്ടോ. നിങ്ങൾ അഹങ്കാരം എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ എടുത്തു കൂടെ പോലും പോകാൻ വേണ്ടി പാടില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങളെക്കാളും ആയിരക്കണക്കിന് കഷ്ടപ്പെടുന്ന ആളുകൾ മരുഭൂമിയിലും അതുപോലെ തന്നെ വേറെ ഓരോ സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അഹങ്കാരം എന്ന് പറഞ്ഞ സാധനം നിങ്ങളെ എടുത്തു കൂടെ വരരുത്. ഇപ്പോൾ എത്ര വയസ്സുണ്ടാവുന്നുള്ളൂ എനിക്കറിയില്ല, പക്ഷേ എന്നാലും കണ്ടോ ഓരോരുത്തരും ഓരോ ജോലി വളരെ ചെറിയൊരു ആളാണ്. അപ്പം വേറൊരു ജോലി കിട്ടാത്തതുകൊണ്ട് എന്ത് ചെയ്യാണ്, വിസയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങോട്ട് കയറി വരികയാണ്. അതിന് ഭക്ഷണം മാത്രം കൊടുക്കുന്നുണ്ട്, ഇതിന് റേസിന് കൊണ്ടുപോകുന്നുണ്ട്, ഇതിന് മറ്റേ അൾട്രേഷനും കാര്യങ്ങളും പല പല രീതിയിലുള്ള ആളുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് സോ ഹാപ്പി. ഓക്കെ ഗുലാം ഭായ്, ശുക്രിയ. ഓക്കെ ബൈ ബൈ. അതിൻ്റെ ബാക്കിൽ അതിൻ്റെ ആരോ ഒന്നുണ്ട് എനിക്ക് തോന്നുന്നു, ഓണറാണോന്നോ സംശയമുണ്ട്. ഓടിച്ചിട്ട് കൊണ്ടുവരണ്ട്, നോക്കൂ. ഒട്ടകത്തിന് ഇങ്ങനെ തിരഞ്ഞു നടക്കുന്ന സമയത്ത് നമ്മളിവിടെ ഒരു സംഭവം കണ്ടു കേട്ടോ. ആടിൻ്റെ ഫാമാണ്, ചെമ്മരി ആടാണോ നോർമൽ ആടാണോ സാധാ ആടാണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇവിടെ അങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്, പക്ഷെ അങ്ങനെ അങ്ങോട്ട് എങ്ങനെ പോകാം എന്നുള്ളത് യാതൊരു വിധ ഐഡിയയും കിട്ടുന്നില്ല. അപ്പം ഈ ഒരു ആട് എന്ന സംബന്ധിച്ച് ഒട്ടകം എന്തായാലും നമ്മളൊരു അറബ് കൺട്രീസ് നമ്മൾ മരുഭൂമിയിൽ എന്തായാലും കാണും, പക്ഷേ ഈ ആട് ഇവിടെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതൊന്ന് കയറാൻ കഴിയുമോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. നമ്മളിവിടെ ഒരു ആടിൻ്റെ ഫാമിലാട്ടുള്ളത്, ദുബായിലുള്ള ഒരു ആടിൻ്റെ ഫാം. ക്യാല ബൈ ഇട്ടിക്കന. നോക്കോ ഇത് ഫുള്ള് നോക്കി, കംപ്ലീറ്റ് ആയിട്ടുള്ള ആടാ കേട്ടോ. നമ്മളെ കാണുമ്പോഴേക്ക് ഓടി കഴിച്ചിലാവാണ് ഉണ്ടോ. അവിടെ ചെറിയ കുട്ടികളും കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോന്നിൻ്റെ ഓരോ സെക്ഷനാണ് കേട്ടോ മൊത്തത്തിൽ. ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് ഒരുപാട് കാണലുണ്ട്, പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ടായിട്ട് അങ്ങനെ ഒരു ഫാമുകളൊക്കെ കാണുന്നത്. ഇതാ എല്ലാം കൂടെ അതാ വരുന്നത് കേട്ടോ. എത്രയാണ് ചെറിയ കുട്ടികളുണ്ടായി, വലിയ ആടുകളുണ്ട് കേട്ടോ. എത്ര ആടുകളാണ്, നല്ല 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 രസമുള്ള ആടുകൾ അല്ലേ. സുബേർ അഹമ്മദ്, പാകിസ്ഥാൻ സ്ഥലം. അച്ഛാ ഇവര് രണ്ടാളുകളുണ്ട്, ഒന്ന് ഇവരും പിന്നെ ഒന്ന് വേറൊരു ബംഗാളിയും കൂടെ. രണ്ടാളുകളാണ് ഇത്രയും ആടുകളെ നോക്കുന്നത് കേട്ടോ. ഒരുപാട് നല്ലൊരു വൈഡ് റേഞ്ച് ഓഫ് ഏരിയ ഉണ്ട്. അതുപോലെ ഇവിടെ എത്ര ആടുകളാണ്. ഏകസാർക്ക് ഉപ്പറോകനോ ബക്കറി 1000-ന് മേലെ ആടുകളുണ്ട് കേട്ടോ. 1000-ത്തോളം ആടുകൾ ഉണ്ട്, ഭയങ്കരമായിട്ട്
ഭയങ്കര കാഴ്ച കേട്ടോ, കാണേണ്ട കാഴ്ച. ഇതെല്ലാം നമ്മളെ എന്താ പറയുക, നമ്മളെ സഹോദരനാണ്. അപ്പോൾ നമ്മളൊക്കെ എത്രയോ നല്ല ഷുഗറുള്ള ഒരു ആൾക്കാരാണെന്നുള്ളത് നമ്മളെല്ലാം മനസ്സിലാക്കണേ. ലൈവായിട്ട് ഒരു എക്സാമ്പിൾ ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ, നമ്മളെ വണ്ടി എടുക്കാതെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ചൊരു നല്ലൊരു ദൂരം നടന്നു കേട്ടോ. അപ്പം നമ്മളാ മറ്റേ ഒട്ടകത്തിന് കാണിച്ചു തന്നെ അയാൾ വണ്ടി എടുത്തിട്ട് അയാൾ വന്നു കേട്ടോ. അയാൾ വണ്ടി എടുത്തിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ കണ്ടപ്പോൾ അയാൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. നോക്കൂ, നമ്മളെ വണ്ടി നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ ആളുകളെ സ്നേഹം എന്ന് പറഞ്ഞ കേട്ടോ. ഒരിക്കലും വേറെ ഒരു പ്രദേശത്തും കാണാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത്രേ ഉള്ളൂ. നമ്മൾ തിരിച്ചു പോവാണ്, രാത്രി ആയിട്ടുണ്ട്. വീണ്ടും നിങ്ങളോട് പറയാനുള്ള കാരണം, ഒരുപാട് പേര് ജോലി ഇല്ലാതൊക്കെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് കേട്ടോ. ദുബായിലാവട്ടെ, നാട്ടിലാവട്ടെ, വേറെ എവിടെയാവട്ടെ, അവിടെയൊക്കെ ജോലി ഇല്ലാതെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് നിങ്ങൾ വേറെ ഏതെങ്കിലും നിങ്ങളെ നാടല്ലാത്ത വേറെ പുറം രാജ്യത്തേക്ക് നിങ്ങൾ ജോലി നോക്കുകയെന്നുണ്ടെങ്കിൽ, അതും ഏതെങ്കിലും ഏജൻസി വഴിയാണ് നിങ്ങൾ ജോലി നോക്കുന്നതെന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും കറക്റ്റായിട്ട് ആ ഏജൻസിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുത്തിട്ട് ഇവിടെ ഉള്ള ആളുകളായിട്ട് എൻക്വയറി ചെയ്തതിൻ്റെ ശേഷം, നിങ്ങളെ വിസേൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ കിട്ടിയതിൻ്റെ ശേഷം, ഇവിടെ ഉള്ള ആളുകളായിട്ട് എൻക്വയറി ചെയ്തതിന് ശേഷം ക്രോസ് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ പുറത്തുള്ള രാജ്യത്തേക്ക് വരും കേട്ടോ. കാരണം ഒട്ടുമിക്ക ആളുകളും വിസ ഉണ്ട്, ജോലിയുണ്ട് എന്നെല്ലാം പറയുമ്പം ചാടിക്കയറി പൈസകളും കാര്യങ്ങളൊക്കെ കൊടുത്ത്, രണ്ടാമത് നമുക്ക് കാണാൻ കഴിയുന്ന എന്താ വെച്ചാൽ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ഇതുപോലത്തെ എന്തെങ്കിലും ജോലി, അതുപോലെ അവർ ഉദ്ദേശിക്കുന്ന ജോലി ആവില്ല. ഐ മീൻ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർക്കൊരു ഓഫീസ് ജോലിയാണെന്ന് പറഞ്ഞിട്ടാണ് അവർ വരുന്നതെന്നുണ്ടെങ്കിൽ, വരുന്നത് ചിലപ്പം ഒട്ടകത്തിനെ നോക്കാനോ, അല്ലെങ്കിൽ മരുഭൂമിയിലുള്ള വേറെ എന്തെങ്കിലും പരിപാടി, അല്ലെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ, ഇങ്ങനത്തെ ഒരുപാട് പറ്റിക്കണൊരു സംഭവം ഇപ്പോഴത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരോടും വീഡിയോ കണ്ട് എല്ലാവരോടും പറയാനുള്ളത്, ക്രോസ് ചെക്ക് ചെയ്തിട്ട് മാത്രം വരാം, ചാടിക്കയറി ഒരിക്കലും നിങ്ങൾ വരരുത്. കാരണം നിങ്ങളെ ഉദ്ദേശിച്ചിട്ട് ഒരുപാട് കുടുംബങ്ങളും കാര്യങ്ങളും നിങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങളവിടെ വന്നിട്ട് സ്വാഭാവികമായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും രണ്ട് വർഷമൊന്നും കഴിയാതെ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല, അവർ സമ്മതിക്കൂല. അതുകൊണ്ട് എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പം ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോവുമായി നിങ്ങളെ മുന്നിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കട്ടോ. ഓക്കെ, ബൈ ബൈ.